ഫ്രണ്ട്സ്, വെൽക്കം ടു അവർ ചാനൽ. ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മട്ടൻ മന്തിയാണ്. കുക്കറിലോ ഓവനിലോ എന്നല്ലാണ്ട് സാധാ ഒരു പാത്രത്തിലാണ് ഞാനിവിടെ മട്ടൻ മന്തി ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ ഉണ്ടാക്കാം. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. 1 കിലോ മട്ടനാണ് എടുത്തിട്ടുള്ളത്. അത് വലിയ പീസാക്കിയിട്ടാണ് മുറിച്ചിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, 2 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീര്, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിവ നല്ലതുപോലെ ഈ മട്ടനിൽ നമുക്ക് പുരട്ടി വെക്കാം. ഇതിൻ്റെ എല്ലാ ഭാഗത്തും നല്ലതുപോലെ പുരട്ടി വെക്കണം. എന്നിട്ട് നമുക്ക് 1 മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് മന്തി മസാല ഉണ്ടാക്കാം. അതിനായിട്ട് 1 ടേബിൾ സ്പൂൺ മല്ലി, 1 ടേബിൾ സ്പൂൺ നല്ല ജീരകം, 1/2 ടീസ്പൂൺ കുരുമുളക്, 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 പട്ട, 10 ഗ്രാമ്പു, 10 ഏലക്കായ, 1 സ്റ്റാർ. എന്നിട്ട് നമുക്കത് മന്തി മസാല പൊടിച്ചെടുക്കാം. അത് നന്നായി ഒന്ന് പൊടിച്ചെടുത്താൽ നമ്മൾ മന്തി മസാല റെഡിയാണ്. അപ്പോൾ നമുക്കിത് നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച മട്ടണിലേക്ക് ആഡ് ചെയ്യാം. കൂടെ 1 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ആഡ് ചെയ്തിട്ട് നല്ലതുപോലെ മന്തി മസാല മട്ടൻ്റെ എല്ലാ ഭാഗത്തും പുരട്ടി വെക്കുക. ഇത് നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നതിൽ തലേ ദിവസം പുരട്ടി വെക്കുകയാണെങ്കിൽ ഒന്നും കൂടി നല്ലതാണ്. അല്ലെങ്കിൽ മിനിമം ഒരു 5-6 മണിക്കൂറെങ്കിലും അങ്ങനെ മസാല പുരട്ടി വെക്കണം. മട്ടൻ്റെ എല്ലാ ഭാഗത്തും മസാല നല്ലതുപോലെ പുരട്ടണം. ഇനി നമുക്ക് മന്തി ഉണ്ടാക്കുക. അതിനായിട്ടൊരു പാത്രത്തിൽ 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കുക. 1 വലിയ ഉള്ളി ചെറുതായി അരിഞ്ഞതും കൂടി ആഡ് ചെയ്തിട്ട് വഴറ്റിയെടുക്കാം. അധികം വഴണമെന്നില്ല, ഒരു 2-3 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ ഉള്ളി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച മട്ടൺ ആഡ് ചെയ്യാം. ഇതിനെ നമുക്ക് ഓരോ ഭാഗവും 4-5 മിനിറ്റ് നമുക്ക് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം കുക്ക് ചെയ്തെടുക്കാൻ. ഇനി നമുക്ക് മറ്റേ സൈഡും ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ കളറൊക്കെ ജസ്റ്റ് ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിക്കുക. എന്നിട്ടൊരു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് 1 മണിക്കൂർ നമുക്ക് മട്ടൺ മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇനി മട്ടൺ വേവിക്കാൻ 1 മണിക്കൂർ എടുത്തു. അപ്പോൾ നമ്മളുടെ മട്ടണൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഗ്രേവിയിൽ നിന്ന് മട്ടൺ മാറ്റി വെക്കാം. ഇപ്പോൾ ഈ ഗ്രേവി 1 ബൗള് ഉണ്ട്. ഞാൻ 2.5 ബൗള് അരിയാണ് മന്തി ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിലേക്ക് 3 ബൗളും കൂടി വെള്ളം ഒഴിക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 2-3 കുരുമുളകും ഗ്രാമ്പും, 2 ചിക്കൻ ക്യൂബ്, ഒരു 3-4 പച്ചമുളകും ഇട്ട് വെള്ളം തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചതിന് ശേഷം സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ബസ്മതി റൈസ് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഈ ടൈമിൽ നമുക്ക് ഒരു പാനിൽ ചൂടാക്കിയിട്ട് നമ്മൾ മട്ടൺ മൊരിപ്പിച്ചെടുക്കാം. 2 സൈഡും നമുക്ക് മൊരിപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മളുടെ റൈസൊക്കെ 1/4 ഭാഗം കുക്കായിട്ടുണ്ട്. നമ്മൾ ബട്ടറിൽ മൊരിപ്പിച്ചെടുത്ത മട്ടൺ നമുക്ക് ഇതിൻ്റെ മേലെ വെക്കാം.
ഇനി ഒരു സ്മോക്കി ഫ്ലേവർ വരാൻ വേണ്ടിയിട്ട് കോള് ചൂടാക്കിയിട്ട് അതിൽ അല്പം ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് മൂടി വെക്കാം. ലോ ഫ്ലെയിമിൽ ഒരു 20 മിനിറ്റ് ദമ്മിടാം. ഇപ്പോൾ നമ്മളുടെ മട്ടൻ മന്തി റെഡി ആയിട്ടുണ്ട്. നമുക്ക് മന്തിക്കൊരു ചട്നി ഉണ്ടാക്കാം. അതിനായിട്ട് മല്ലിയില, തക്കാളി, 1 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീര്, 2 വെളുത്തുള്ളി, 2 പച്ചമുളക് എന്നിവ ഒന്ന് അരച്ചതിന് ശേഷം അതിലേക്ക് 1/2 ടീസ്പൂൺ നല്ല ജീരകവും ആവശ്യത്തിന് ഉപ്പും ഇട്ട്, അപ്പോൾ നമ്മളുടെ മന്തി ചട്നി റെഡി ആയിട്ടുണ്ട്. മയോണൈസും മന്തി ചട്നിയുമാണ് ഞാൻ മന്തിയുടെ കൂടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിതെല്ലാവരും ഉണ്ടാക്കി നോക്കുക, കമൻറ്റ്സ് പറയുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.